എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു കപ്പക്കറി ഉണ്ടാക്കാം. ചിക്കൻ കറി സ്റ്റൈലിൽ നമുക്കൊരു കപ്പക്കറി ഉണ്ടാക്കാം. അതിനൊരു അരമുറി തേങ്ങ നന്നായിട്ട് ചിരവിയത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. അതിലേക്ക് ഒരു നാല് ചുള ചെറിയ ഉള്ളി, അത് ഒരു കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു നാല് ചുള വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഗ്യാസിൽ വെച്ച് നന്നായിട്ട് വറുത്തെടുക്കണം. എണ്ണയൊന്നും ആദ്യം ഒഴിക്കേണ്ട, ഒന്ന് നന്നായിട്ട് വറന്ന് വറവായ ശേഷം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു അഞ്ചാറ് മണി കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അത് അത്രയും ഞാൻ കയ്യിൽ എടുത്തെങ്കിൽ അത് മുഴുവനൊന്നും ചേർത്തിട്ടില്ല, അഞ്ചാറ് മണിയേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഒരു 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 ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നുവെച്ചാൽ മുക്കാൽ ഭാഗം വറവായിട്ടുണ്ടത്. അങ്ങനെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് തേങ്ങയും മല്ലിയും മുളകും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അരക്കുക കേട്ടോ വറുത്ത്. ഇനി നമുക്ക് ഇതാ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പ ഒരു മുഴുവനായിട്ട് ഫുള്ളായിട്ട് നന്നായിട്ട് വേവരുത്, കുഴയുന്ന മാതിരി ഒരു മുക്കാൽ ഭാഗം വേവേ ആവാവൂ. അതിനെ കട്ട് കളഞ്ഞ് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇത് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും വേണം. ഒരു പാൻ വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് കടുകിട്ടു. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റുക. പച്ചമണം പോകുന്നവരെ വഴറ്റുക. ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കണം കേട്ടോ, എരിവ് കൂടിപ്പോവും. ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പച്ചമണം പോട്ടെ. അതിനുശേഷം നമ്മൾ മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വാടട്ടെ. വാടിയ ശേഷം നമ്മൾ കപ്പ, വേവിച്ച് വെച്ച കപ്പ ചേർത്ത് കൊടുത്തു. മുക്കാൽ ഭാഗമേ കപ്പ വേവാവൂ. ഇനി ഇതിൽ കിടന്ന് വേണം ബാക്കി വേവാൻ. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഇട്ട് ഒഴിച്ചു കൊടുത്ത്, പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചൂടുവെള്ളം ഒഴിച്ചെടുക്കണേ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. ഇനി അതിനകത്തേക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ടത് ഞങ്ങളെ കാണിക്കാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, മൂടി വെക്കുക, വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് വേവണം. അപ്പോഴേക്കും നമ്മളിവിടെ അരച്ച് വെച്ച തേങ്ങ, വറുത്തരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ബാക്കി മിക്സി ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചൊന്ന് കുറുകണം. മല്ലിയും മുളകൊക്കെ ഒന്നിച്ച് വറുത്തരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇത് പൊടിയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾ മല്ലിയും മുളകും തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് വരുത്തരയ്ക്കുകയാണെങ്കിൽ അത് വേറൊരു ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പം ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓഫ് ചെയ്യാനായി. നന്നായിട്ട് തിളച്ച് പാകമായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നല്ല ജീരകം വേണേലും ചേർക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ സെർവിങ് ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.